ഹലോ എവരി വൺ, വെൽക്കം ബാക്ക് ടു മൈ അനദർ വീഡിയോ. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് V1, V2, V3 ഫോംസ് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ ഗ്രാമറിൻ്റെ ഭാഷയിൽ ഈ നമ്മൾ ദിവസം ചെയ്യുന്ന ഓരോ പ്രവർത്തികളെയും വിവിധ ഘട്ടങ്ങളായി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽപ്പെട്ടതാണ് V1, V2, V3. അതായത് ബേസ് ഫോം V1 എന്ന് പറഞ്ഞാൽ ബേസ് ഫോം, V2 പാസ്റ്റ് ഫോം, V3 പാസ്റ്റ് പാർട്ടിസിപ്പിൾ. പാസ്റ്റ് ഫോം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞത് പറയാൻ. പിന്നെ V3 പാസ്റ്റ് പാർട്ടിസിപ്പിളാണ്. V3യെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു ക്ലാസ് തന്നെ എടുക്കാം. V3 എവിടെയാണ് ഉപയോഗിക്കുന്നത്, V3യുടെ മീനിങ് എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് ആ ക്ലാസ്സിൽ പറയാം കേട്ടോ. V2ഉം V3യും ED ഫോം അവസാനത്തിൽ വരുന്നതായിട്ടുള്ളതുണ്ട്. പിന്നെ അതുപോലെ തന്നെ V1ഉം V2ഉം V3യും ഒരുപോലെ വരുന്നതുണ്ട്. പിന്നെ ഇത് മൂന്നും V1ഉം V2ഉം V3യും ഡിഫറെൻ്റായി വരുന്നതും ഉണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് V2ഉം V3യും EDയിൽ അവസാനിക്കുന്നത് പഠിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് വോക്ക് നടക്കുക എന്ന പ്രവൃത്തിയുടെ V2 ഫോമാണ് വോക്ക്ഡ്. ലാസ്റ്റ് ED ആണ് വരുന്നത്. വോക്ക്ഡ് നടന്നു. പാസ്റ്റ് ഫോമാണ്, കഴിഞ്ഞു പോയതാണ്. നടക്കുക എന്നുള്ളൊരു കാര്യം നടന്നു എന്നായാൽ അത് കഴിഞ്ഞു പോയതാണ്. വോക്ക്ഡ് നടന്നു. അതിൻ്റെ V3 വരുന്നത് വോക്ക്ഡ് തന്നെയാണ്. ED ഫോമാണ് ലാസ്റ്റ് വരുന്നത്. അപ്പം വോക്ക് നടക്കുക, വോക്ക്ഡ് നടന്നു, വോക്ക്ഡ്. നെക്സ്റ്റ് ടോക്ക് സംസാരിക്കുക, ടോക്ക്ഡ് സംസാരിച്ചു. V3 ഫോം ടോക്ക്ഡ് തന്നെയാണ്, സെയിം ആണ്. വർക്ക് ജോലി ചെയ്യുക, വർക്ക്ഡ് ജോലി ചെയ്തു. V3 ഫോം വർക്ക്ഡ്. കുക്ക് പാചകം ചെയ്യുക, കുക്ക്ഡ് പാചകം ചെയ്തു. V3 ഫോം കുക്ക്ഡ്. ഹെൽപ്പ് സഹായിക്കുക, ഹെൽപ്പിൻ്റെ V2 ഹെൽപ്ഡ് സഹായിച്ചു. ഹെൽപ്പിൻ്റെ V3 ഹെൽപ്ഡ് തന്നെയാണ്. V2ഉം V3യും ഇവിടെ സെയിം ആണ്, EDയിലാണ് അവസാനിക്കുന്നത്. വോക്ക് നടക്കുക, വോക്ക്ഡ് നടന്നു, വോക്ക്ഡ്. ടോക്ക് സംസാരിക്കുക, ടോക്ക്ഡ് സംസാരിച്ചു, ടോക്ക്ഡ്. വർക്ക് ജോലി ചെയ്യുക, വർക്ക്ഡ് ജോലി ചെയ്തു, വർക്ക്ഡ്. കുക്ക് പാചകം ചെയ്യുക, കുക്ക്ഡ് പാചകം ചെയ്തു, കുക്ക്ഡ്. ഹെൽപ്പ് സഹായിക്കുക, ഹെൽപ്ഡ് സഹായിച്ചു, ഹെൽപ്ഡ്. ക്ലോസ് അടയ്ക്കുക, ക്ലോസ്ഡ് അടച്ചു, ക്ലോസ്ഡ്. കിൽ കൊല്ലുക, കിൽഡ് കൊന്നു. V3 കിൽഡ്. ക്ലൈംബ് കയറുക, ക്ലൈംബ്ഡ് കയറി, ക്ലൈംബ്ഡ്. കോൾ വിളിക്കുക, കോൾഡ് വിളിച്ചു, കോൾഡ്. സോൾവ് പരിഹരിക്കുക, സോൾവ്ഡ് പരിഹരിച്ചു, സോൾവ്ഡ്. റീച്ച് എത്തുക, റീച്ച്ഡ് എത്തി, റീച്ച്ഡ്. ഹേറ്റ് വെറുക്കുക, ഹേറ്റഡ് വെറുത്തു, ഹേറ്റഡ്. മൂവ് ചലിക്കുക, മൂവ്ഡ് ചലിച്ചു, മൂവ്ഡ്. ഫോൾഡ് മടക്കുക, ഫോൾഡഡ് മടക്കി, ഫോൾഡഡ്. ആഡ് ചേർക്കുക, ആഡഡ് ചേർത്തു, ആഡഡ്. ഹണ്ട് വേട്ടയാടുക, ഹണ്ടഡ് വേട്ടയാടി, ഹണ്ടഡ്. ഷിഫ്റ്റ് മാറ്റുക, ഷിഫ്റ്റഡ് മാറ്റി, ഷിഫ്റ്റഡ്. ലൈക്ക് ഇഷ്ടപ്പെടുക, ലൈക്ഡ് ഇഷ്ടപ്പെട്ടു, ലൈക്ഡ്. പ്ലേ കളിക്കുക, പ്ലേഡ് കളിച്ചു, പ്ലേഡ്. യൂസ് ഉപയോഗിക്കുക, യൂസ്ഡ് ഉപയോഗിച്ചു, യൂസ്ഡ്. ആസ്ക് ചോദിക്കുക, ആസ്ക്ഡ് ചോദിച്ചു, ആസ്ക്ഡ്. ഹഗ് ആലിംഗനം ചെയ്യുക, ഹഗ്ഡ് ആലിംഗനം ചെയ്തു, ഹഗ്ഡ്. ചീറ്റ് ചതിക്കുക, ചീറ്റഡ് ചതിച്ചു, ചീറ്റഡ്. വോണ്ട് ആഗ്രഹിക്കുക, വോണ്ടഡ് ആഗ്രഹിച്ചു, വോണ്ടഡ്. ടേൺ തിരിയുക, ടേൺഡ് തിരിഞ്ഞു, V3 ടേൺഡ്. പിക്ക് എടുക്കുക, പിക്ഡ് എടുത്തു, V3 പിക്ഡ്. മാർക്ക് അടയാളപ്പെടുത്തുക, മാർക്ക്ഡ് അടയാളപ്പെടുത്തി, V3 മാർക്ക്ഡ്. സീം തോന്നുക, സീംഡ് തോന്നി, സീംഡ്. വിഷ് ആശംസിക്കുക, വിഷ്ഡ് ആശംസിച്ചു, വിഷ്ഡ്. ഏജ് നിർബന്ധിക്കുക, ഏജ്ഡ് നിർബന്ധിച്ചു, ഏജ്ഡ്. വാച്ച് നോക്കുക,
വാച്ച്ഡ് നോക്കി, വാച്ച്ഡ്. ലുക്ക് നോക്കുക, ലുക്ക്ഡ് നോക്കി, ലുക്ക്ഡ്. പുഷ് തള്ളുക, പുഷ്ഡ് തള്ളി, V3 പുഷ്ഡ്. ബാക്ക് കുരയ്ക്കുക, ബാക്ക്ഡ് കുരച്ചു, ബാക്ക്ഡ്. ഫെയിൽ പരാജയപ്പെടുക, ഫെയിൽഡ് പരാജയപ്പെട്ടു, V3 ഫെയിൽഡ്. ലവ് സ്നേഹിക്കുക, ലൗഡ് സ്നേഹിച്ചു, V3 ലൗഡ്. പ്ലാൻ ആസൂത്രണം ചെയ്യുക, പ്ലാൻഡ് ആസൂത്രണം ചെയ്തു, പ്ലാൻഡ്. ഡൈ മരിക്കുക, ഡൈ മരിച്ചു, ഡൈഡ്. ഹാങ് തൂങ്ങുക, ഹാങ്ഡ് തൂങ്ങി, ഹാങ്ഡ്. knock മുട്ടുക, knocked മുട്ടി, V3 knocked. സ്റ്റാർട്ട് തുടങ്ങുക, started തുടങ്ങി, started. ഡൗട്ട് സംശയിക്കുക, doubted സംശയിച്ചു, doubted. വാഷ് വൃത്തിയാക്കുക, washed വൃത്തിയാക്കി, washed. ഓൺ സ്വന്തമാക്കുക, owned സ്വന്തമാക്കി, owned. പാസ് വിജയിക്കുക, പാസ്റ്റ് വിജയിച്ചു, പാസ്റ്റ്. ഡ്രീം സ്വപ്നം കാണുക, ഡ്രീംഡ് സ്വപ്നം കണ്ടു, ഡ്രീംഡ്. ഗ്രേറ്റ് ചിരവുക, ഗ്രേറ്റഡ് ചിരവി, ഗ്രേറ്റഡ്. ജോക്ക് തമാശ പറയുക, ജോക്ഡ് തമാശ പറഞ്ഞു, ജോക്ഡ്. ഫെച്ച് എടുത്തുകൊണ്ടുവരിക, ഫെച്ച്ഡ് എടുത്തുകൊണ്ടുവന്നു, ഫെച്ച്ഡ്. ഓക്കെ, അപ്പം ഇത്രയും എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, താങ്ക് യു.